ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് 14th of September, ഏകദേശം രാവിലെ 9 മണിയായിട്ടുണ്ട്. എൻ്റെ സയാറ്റിക്ക ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം 48 hours ആയി. അപ്പോൾ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാ, ഇതുവരെ വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ ആ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ ആ കാലിൻ്റെ മെയിനായിട്ടുള്ള വേദന, ആ തുടയുടെ മേൽഭാഗത്തായിട്ടുള്ള വേദന എനിക്ക് ഒരുവിധത്തിലും ഡിസപ്പിയർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മെയിനായിട്ടുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ ആ ഇൻസിഷൻ്റെ എന്ന് പറഞ്ഞാൽ അവർ രണ്ട് കട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് സംശയം പറഞ്ഞിരുന്നു. ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും പ്രശ്നമാണ്. റൈറ്റ് സൈഡിലായിരുന്നു മെയിനായിട്ട് ഇഷ്യൂ ഉണ്ടായിരുന്നത്, മെയിനായിട്ട് പ്രോലാപ്സ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിലും കുറച്ചൊരു ബൾജ് ഉണ്ടായത്, കാരണം കഴിഞ്ഞ വർഷം എനിക്ക് ലെഫ്റ്റ് സൈഡിലായിരുന്നു പിന്നെ പെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞാൽ ചിലപ്പം ഒരു ലോങ് കട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ കട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ റൈറ്റ് സൈഡിലൊരു വലിയ കട്ടും ലെഫ്റ്റ് സൈഡിലൊരു ചെറിയ കട്ടുമാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ റൈറ്റ് സൈഡിൽ നിന്ന് കുറച്ച് കൂടുതലും ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് ചെറിയ പീസും എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സോ അതിൻ്റെ സ്റ്റിച്ച് ഉണ്ടായിരുന്ന ഉള്ളിൽ, സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ അത് ഓട്ടോ ഡിസോൾവിങ് സ്റ്റിച്ചാണ്. അതിപ്പോൾ എടുക്കുമൊന്നും വേണ്ട, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിസോൾവ് ആയിക്കൊള്ളുന്ന പറഞ്ഞു. പിന്നെ അതിൻ്റെ മേളിൽ, സ്കിന്നിൻ്റെ മേളിൽ ഒരു നമ്മുടെ സൂപ്പർ ഗ്ലൂ ഒക്കെ പോലെ എന്തോ ഗ്ലൂ, അങ്ങനെ സ്കിന്നിൻ്റെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ ജസ്റ്റ് പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, ഒരു വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു മെംബ്രെയിനാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് പിന്നെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള എന്തോ കോട്ടൺ പോലെ എന്തോ വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ മൂവ്മെൻറ്റ്സ് ഒബ്വിയസ്ലി റെസ്ട്രിക്റ്റഡ് ആണ്. ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോഴേക്കാണെന്ന് പറഞ്ഞാൽ പെയിൻ ഉണ്ട്, അപ്പോൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്നിട്ട് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എന്നാലും പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ടായിരുന്നു. നാട്ടിലെ പോലെ എന്ന് പറഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സ് ഇല്ല, അതാണ് ഇവിടെ വേറൊരു ആൻറ്റിബയോട്ടിക്സ്. അത് പിന്നെ എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ. ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഒരു പാരസിറ്റമോളും പിന്നെ കോഡീനുമാണ് ജസ്റ്റ് പെയിൻ കില്ലർ ആയിട്ടുള്ളത്. വേറെ അങ്ങനെയുള്ള ഗുളികകളൊന്നുമില്ല. പിന്നെ ബൗൺ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ശരിയായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ സ്പെസിഫിക്കലി നോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ എത്രമാത്രം നമ്മൾ ദിവസവും മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ അവയറാകുന്നത് കൊണ്ട് അപ്പോഴാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്, നമ്മൾ എത്ര തവണ നമ്മൾ ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്, ടേൺ ചെയ്യുന്നുണ്ട്, ബെൻഡ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ പലപ്പോഴും നമ്മൾ ഒരു ദിവസം നമ്മൾ നിലത്ത് നിന്ന് എത്ര തവണ സാധനങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് അത് ഇപ്പോഴാണ് എനിക്ക് നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ എനിക്ക് താഴെ കിടക്കുന്ന സാധനം എടുക്കണം എന്നുണ്ട്, പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല. സോ അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ എത്ര ബ്ലെസ്ഡ് ആണ്, നമ്മളെ ബോഡി എത്ര കോംപ്ലക്സ് ആണെന്നൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എക്സ്ട്രീംലി കോംപ്ലക്സ്, എസ്പെഷ്യലി എന്ന് പറഞ്ഞാൽ ഈ ആ ഏരിയ ഒക്കെ നമ്മൾ ബാക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കോംപ്ലക്സ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കണക്കൂട്ടുക എന്ന് പറഞ്ഞാൽ ബ്രെയിന്, ഹാർട്ട് ഇതൊക്കെയാണ്. പക്ഷേ ഇത് ജസ്റ്റ് ബാക്കാണ്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഭാഗം L5S ഉണ്ട്, ആ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലേക്കുള്ള പിന്നെ ഞരമ്പുകളൊക്കെ പോകുന്നത് അവിടെ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലിങ്ങനെ വയറിൻ ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ തൂങ്ങിയിട്ട് കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ആക്ച്വലി ഈ ഇതിൻ്റെ പിന്നെ ഈ നട്ടലിൻ്റെ ഏകദേശം താഴ്ഭാഗം ഉള്ളത്. ഈ നമുക്ക് ബ്രെയിനിലേക്ക് പോകുന്ന എല്ലാ നെർവ്സും പോയിട്ട് അവിടെ നിന്നാണ് ജസ്റ്റ് പുറത്തേക്ക് വരുന്നത്, എന്നിട്ടാണ് നമ്മളെ കാലിലേക്കെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇതൊരു ഒരു മെഡിക്കൽ അഡ്വൈസ് ഒന്നുമല്ല, ഒരു സാധാരണക്കാരൻ്റെ വ്യൂവിലാണ് ഞാനിത് സംസാരിക്കുന്നത്. ഒബ്വിയസ്ലി ഞാൻ ഒരു ക്വാളിഫൈഡ് ഒരു പിന്നെ മെഡിക്കൽ പ്രാക്ടീഷണർ അല്ല. ഓക്കെ, സോ ഒബ്വിയസ്ലി യു ക്യാൻ ടേക്ക് യുവർ ഓൺ യുനോ യു ക്യാൻ റെഫർ യുവർ ഓൺ ബുക്സ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിങ്ങനെ എല്ലാം കൂടെ ഒരു പൈപ്പിലൂടെ വന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടെ അവിടെ നിന്നാണ് വെളിയിലേക്ക് വരുന്നത്. പിന്നെ അവിടെ നിന്ന് പിന്നെ താഴേട്ടേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നെർവ്സ് സ്ട്രെയിറ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടത്തെ റിസ്ക്കും ഒരു 10%ഓളം റിസ്ക് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയാലെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഏതെങ്കിലും ഒരു നെർവ് ഡാമേജിലാക്കാന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്. ഓക്കെ, അൽഹംദുലില്ല അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഏകെ ഇന്ത്യയിലും പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ സോ ഫാർ റിക്കവറിങ് ക്വാറ്റ് വെൽ. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ട് 48 hours ആയി. അൽഹംദുലില്ല ഐ എം ഡൂയിങ് റിലേറ്റീവ്ലി വെൽ. ഓക്കെ, അത്രയേ ഉള്ളൂ അപ്ഡേറ്റ്. ടേക്ക് കെയർ, ഹോപ്പ് യു ഓൾ ഹാവ് എ ഗുഡ് ഡേ. താങ്ക് യു വെരി മച്ച്, ബൈ.